ഫോക്ലോർ പഠനത്തിലുണ്ടായ വമ്പിച്ച മുന്നേറ്റം നമ്മുടെ അറിവ് രീതികളെക്കുറിച്ചുള്ള പൂർവ്വധാരണകളെ ഇളക്കി മറിക്കുന്നു എന്ന് ഓർമ്മിക്കുക. ശ്രേണീകൃതമായ അറിവ് എന്നൊരു സങ്കല്പം പൊതുവേ നമുക്കില്ല. ശ്രേഷ്ഠന്മാർ പറയുന്നത് മാത്രമാണ് അറിവ്, സാധാരണക്കാർ പറയുന്നതിന് അറിവ് മൂല്യമില്ല എന്നാണ് പൊതു ധാരണ. ഇത് ഇന്ന് അസ്വീകാര്യമാണ്. ആ സ്ഥാനത്ത് നമ്മൾ ആൾക്കൂട്ടത്തിൽ നിന്ന് അറിവ് നേടുക എന്നൊരു സമ്പ്രദായം സ്വീകരിക്കുന്നു. ഉദാഹരണമായി ഏതെങ്കിലും ഒരു ചരിത്ര സംഭവത്തെ കുറിച്ച്, ചരിത്ര സ്ഥലത്തെ കുറിച്ച് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ആ പ്രദേശത്തുള്ളവർ പുലർത്തുന്നുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങളെ സമഭാവനയോടുകൂടി സ്വീകരിക്കുകയും അവയെല്ലാം ശരിയെന്ന് വിധിക്കുന്നതിന് പകരം അവയെല്ലാം കൂടി ചേരുവയിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ സങ്കേതം. കർത്തൃത്വത്തെ കുറിച്ചുള്ള ധാരണകൾ മാറിമറിഞ്ഞതുപോലെ അറിവിന്റെ ഉറവിടങ്ങളെ കുറിച്ചുള്ള ധാരണകളും മാറിമറിയുകയാണ്. ഇത് ചരിത്ര വിദ്യയെ കുറെ കൂടി ഉദാരവും വിശാലവുമാക്കിയിട്ടുണ്ട്. ചരിത്രത്തിന്റെ ഉപാദാനങ്ങൾ ശിലാലിഖിതങ്ങളും പുരാവസ്തുക്കളുടെ അവശിഷ്ടങ്ങളും മാത്രമാണെന്നുള്ള ധാരണ മാറി വെർബൽ ഐക്കൺസ്, വാക്കുകളിലുള്ള ബിംബങ്ങളെ പരിഗണിക്കുകയും വാക്കുകളിലൂടെ എങ്ങനെ അത് സംക്രമിക്കുന്നു എന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന രീതി ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്ര പഠനത്തിന് ശ്രമിക്കുന്ന ആളുകൾ പൈതൃക പഠനത്തിന്റെ ഭാഗമായി ജനക്കൂട്ടത്തിൽ നിന്ന്, ആൾക്കൂട്ടത്തിൽ നിന്ന്, സാധാരണക്കാരിൽ നിന്നുള്ള അറിവുകൾ ശേഖരിക്കുന്നു. വരേണ്യരായ ആളുകളുണ്ടാവാം. പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളുടെ അഭിപ്രായങ്ങളും പരിഗണിക്കേണ്ടി വരും. ദളിതർക്ക് പ്രത്യേക പരിഗണന നൽകേണ്ടി വരും. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകാശിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ ഓരോ സംഭവത്തെയും ചരിത്രഗതിയെയും അനുദിന അനുഭവങ്ങളെയും അപഗ്രഥിക്കുന്നതിന് വളരെ വിശാലമായൊരു സമീപനം, ഉദാരമായൊരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്. എല്ലാറ്റിലും സുനിശ്ചിതമായ അറിവ് എന്നൊരു പൂർവ്വധാരണ നമുക്കുണ്ട്. അത് ശരിയല്ല. എല്ലാ അറിവുകളിലും മായം കലരുന്നുണ്ട്. മായം ഞാൻ ബോധപൂർവം പറഞ്ഞതാണ്. കലർപ്പില്ലാത്ത അറിവെന്നൊന്നുമില്ല. കൗടില്യനായാലും ഉള്ളൂർ മഹാകവിയായാലും പൊക്കുടനായാലും എഴുതുമ്പോഴും പറയുമ്പോഴും അവരവരുടെ ആത്മഭാവങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും പൂർവ്വധാരണകളും അറിവ് ചക്രവാളവും അതിനുള്ളിൽ പ്രതിഫലിക്കും. ഇത്തരത്തിലൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ ഇവരുടെ എല്ലാവരുടെയും ആഖ്യാനങ്ങളെ പരസ്പരം ബന്ധപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ ഒന്നിനെ മറ്റൊന്നിനെ തുല്യമാക്കാതെ ഒരു ബലതന്ത്രം പാലിച്ചുകൊണ്ട് അവയിൽ നിന്ന് അറിവ് ശേഖരിക്കാൻ കഴിയുക എന്നുള്ളതാണ് സമീപകാലത്തെ രീതിശാസ്ത്രപരമായ ഒരു സവിശേഷത. അത് സാക്ഷിമൊഴികളുടെ രൂപത്തിലോ ചെപ്പേടുകളുടെ രൂപത്തിലോ ശിലാശാസനങ്ങളുടെ രൂപത്തിലോ മാത്രമേ പൂർവ്വകാലത്തെ കുറിച്ച് അറിവുകൾ ലഭിക്കൂ എന്നുള്ള ധാരണയും ശരിയല്ല. പൂർവ്വകാലത്തെ കുറിച്ച് നമുക്ക് അറിവ് നൽകാൻ മറ്റു പല ആഖ്യാന സമ്പ്രദായങ്ങളും. അതുകൊണ്ടാണ് ഒരു വാക്ക് പുതിയതായിട്ട് രൂപപ്പെട്ടു വരുന്നത്, ആഖ്യാന രൂപങ്ങൾ. ആഖ്യാനം എന്നത് കർത്താവിന്റെ കലർപ്പുള്ളതാണ്, പരിസരങ്ങളുടെ പ്രേരണയുള്ളതാണ്. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന ഒരു ആഖ്യാന മാതൃകയ്ക്കുള്ളിലാണ് ഓരോ അറിവ് പ്രസ്താവനയും വരുന്നത്. ഉള്ളൂർ മഹാകവിയുടെ കൃതിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളെ കൃഷ്ണപിള്ളി പുനരാഖ്യാനം ചെയ്യുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു അറിവായിരിക്കും അതിൽ നിന്ന് ഉത്പാദിപ്പിക്കുക. ഇതിൽ ഏതറിവ് ശരി, ഏതറിവ് തെറ്റ് എന്ന് ചോദിക്കുന്നതിനേക്കാൾ പ്രധാനം എന്തുകൊണ്ട് ഉള്ളൂർ അങ്ങനെ പറഞ്ഞു, എന്തുകൊണ്ട് കൃഷ്ണപിള്ള സാർ അങ്ങനെ പറഞ്ഞു എന്നുള്ള അന്വേഷണമാണ്. ഭാഷയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും മാത്രമല്ല ശാസ്ത്രതത്വങ്ങളെ കുറിച്ച് പോലും ഇത്തരത്തിൽ വൈവിധ്യപൂർണമായ അഭിപ്രായങ്ങളുടെ അവയുടെ ബലതന്ത്രത്തിൽ മനസ്സിലാക്കാനുള്ള പരിശ്രമങ്ങളാണ് ബയോളജിക്കൽ ട്രെയിൻ എന്ന് നമ്മളിന്ന് വിശേഷിപ്പിക്കുന്ന കാലഘട്ടത്തിൽ പ്രകടമായിട്ടുള്ളത്. ആഖ്യാനത്തിന്റെ പ്രകടമായ കലർപ്പുള്ള പൂർവകാല സ്മൃതികളെ പൊതുവെ ചരിത്രകാരന്മാർ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് വേണ്ടത് ശിലാരേഖകളാണ്, ചെമ്പ് പട്ടോലകളാണ്, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം കടലാസ് രേഖകളെങ്കിലും കൂടിയേ തീരും, അല്ലെ പുരാവസ്തു കണ്ടെത്തണം. ഈ സമീപനത്തെയാണ് നമ്മൾ ഇന്ന് ചോദ്യം ചെയ്യുന്നത്, നിരാകരിക്കുന്നത്. ഈ ചെമ്പോലകളിൽ എഴുതിയിരിക്കുന്നതിന്റെ പിന്നിൽ അന്നത്തെ സമൂഹത്തിന്റെ ആശയാവലികളുണ്ട്, അവരുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ശൈലിയുണ്ട്, അതിനൊക്കെ അപ്പുറം അവരുടെ ഭാവനയും കലർന്നിട്ടുണ്ട്. തെരസാപ്പള്ളി ചെമ്പേടിലെ ഓരോ വിശേഷണവും എടുത്ത് പരിശോധിച്ചാൽ അതിലെത്രത്തോളം ഭാവനയുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
അത് ചരിത്ര രേഖകൾക്കും ഭാഷ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ റൊമാൻറ്റിക് കവിതയിൽ അതിന്റെ തോത് വളരെ കൂടുതലായിരിക്കും. പക്ഷെ റൊമാൻറ്റിക് കവിതയായി തിരിച്ചറിയുക, നാടോടിക്കഥയെ നാടോടിക്കഥയായി തിരിച്ചറിയുക, അത് പറയുന്നവരുടെ പ്രകരണത്തിൽ വെച്ച് പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് അവർ അങ്ങനെ പറയുന്നത് തിരിച്ചറിയാൻ സാധിക്കുക, ഇതാണ് ഇന്നത്തെ പഠനത്തിൽ പ്രധാനപ്പെട്ട ഒരു രീതിശാസ്ത്രം. നമ്മളതിനെ മൊത്തത്തിൽ വിളിക്കുന്നത് വീണ്ടും വിചാരം എന്നാണ്. ഒരാളൊരു കഥ പറയുന്നു, ആ കഥ അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് അയാൾ ആ കഥ പറയുന്നു എന്ന് ചോദിക്കാനുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്കതിന്റെ ഉപാദാന യുക്തികളെ കണ്ടെത്താൻ സാധിക്കും, ഡിസ്കേഴ്സീവ് ലോജിക് കണ്ടെത്താൻ സാധിക്കും. ഇതാണ് വ്യാവകാരികമായ ധാരണ. വ്യാവകാരികമായ ധാരണ ശരിയും തെറ്റും വിധിക്കുന്നില്ല, വ്യത്യസ്തങ്ങളായ വ്യവഹാരങ്ങളെ സമാന്തരങ്ങളായി കാണുകയും അവയെ പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുന്നു. ആ വഴിയിലെത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള പരിവർത്തനക്ഷമതയും വൈവിധ്യവും കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് വാമൊഴിയെ അടിസ്ഥാനമാക്കി നടത്തുന്ന വസ്തുതാപരമായ അന്വേഷണങ്ങൾ കൂടുതൽ സൂക്ഷ്മമായ രീതിശാസ്ത്രം അർഹിക്കുന്നു. പക്ഷെ അത് ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമില്ല. അതിനെ അരികസത്യങ്ങളെന്ന് പറഞ്ഞ് ഇകഴ്ത്തുന്നത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമേ സംഭവിക്കും.